ഹായ്, ചട്ടമ്പി സ്വാമികൾ എന്ന ടോപ്പിക്കിൽ നിന്ന് ഒരു 4 ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ചട്ടമ്പി സ്വാമികളുടെ ജന്മസ്ഥലം എവിടെയാണ്? എ പന്മന, ബി കണ്ണൻമൂല, സി വെങ്ങനൂർ, ഡി പെരിനാട്. ശരിയായ ഉത്തരം ഓപ്ഷൻ ബി കണ്ണൻമൂല. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ചട്ടമ്പി സ്വാമികളുടെ സമാധി സ്ഥലം എവിടെയാണ്? എ പെരിനാട്, ബി പന്മന, സി കൊല്ലംകോട്, ഡി വെങ്ങാനൂർ. ശരിയായ ഉത്തരം ഓപ്ഷൻ ബി പന്മന. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ നാമം എന്താണ്? എ ഗോവിന്ദകുട്ടി, ബി മുത്തുക്കുട്ടി, സി ഷൺമുഖദാസൻ, ഡി അയ്യപ്പൻ കുഞ്ഞൻപിള്ള. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി അയ്യപ്പൻ കുഞ്ഞൻപിള്ള. നാലാമത്തെ ക്വസ്റ്റ്യൻ, ആത്മീയ ജീവിതത്തിൽ ചട്ടമ്പി സ്വാമികൾ സ്വീകരിച്ച പേര്? എ ഗോവിന്ദൻകുട്ടി, ബി മുത്തുക്കുട്ടി, സി ഷൺമുഖദാസൻ, ഡി അയ്യപ്പൻ കുഞ്ഞൻപിള്ള. ശരിയായ ഉത്തരം ഓപ്ഷൻ സി ഷൺമുഖദാസൻ.